Welcome to the cooking channel, The Sound of Uruli. അപ്പോൾ ഇന്ന് ഉരുളി സ്പെഷ്യൽ ചിക്കൻ കറിയാണ്. അപ്പോൾ ഇത് നല്ല സ്പൈസി ആയിട്ടുള്ളതും സിമ്പിളായിട്ടുള്ള കേരള സ്റ്റൈലിൽ തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തേക്ക് ഗ്രേവിയുടെ തിക്നെസ് കൂട്ടാൻ വേണ്ടി ഒരു ഇൻഗ്രീഡിയൻറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. അതാണ് ഈ ചിക്കൻ കറിയെ വ്യത്യസ്തമാക്കുന്നത്. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ചിക്കൻ കറിയിലേക്ക് 1/2 kg കഴുകി ക്ലീനാക്കിയ ചിക്കൻ ഇത് നമുക്ക് മാരിനേറ്റ് ചെയ്യാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂണോളം പെപ്പർ പൗഡർ, ആവശ്യത്തിന് ഉപ്പ്, 1/2 ടീസ്പൂൺ ഉപ്പ്. ഇനി ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ 1/4 പോർഷൻ. മീറ്റ് ഒന്ന് സോഫ്റ്റ് ആവും. ഇനി ഇതൊരു 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ കറിയിലേക്കുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഞാൻ ചതച്ചാണ് ചേർക്കുന്നത്. 1/4 ഇഞ്ച് സൈസിലുള്ള ഇഞ്ചിയും 4 അല്ലി വെളുത്തുള്ളിയും 2 ചെറിയുള്ളിയും കൂടി ചതക്കുകയാണ്. അതുപോലെ തന്നെ 4 പച്ചമുളകും. ഇപ്പോൾ ചതച്ചെടുത്തില്ലെങ്കിൽ നമുക്ക് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്ത് ചേർക്കണം. അപ്പോൾ ഗ്രേവിയുടെ ടേസ്റ്റിൽ തന്നെ നല്ലൊരു ഡിഫറൻസ് ഉണ്ടാവും. കറി ഉണ്ടാക്കാം. 2 ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഓയിൽ ചൂടായപ്പോൾ ഇതിലേക്ക് ഒരു സവോളയും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് വഴറ്റുകയാണ്. മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് വഴറ്റാം. വേഗം വാടി കിട്ടാൻ കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഹൈ ഫ്ലെയിമിലായതുകൊണ്ട് തന്നെ സവോള ഒന്ന് വേഗം വാടി കിട്ടും. അപ്പോൾ സവോളയൊക്കെ നല്ലപോലെ വാടിയിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മൾ ചതച്ചെടുത്ത ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കാം. ചേർത്ത് കൊടുത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും സവോളയൊക്കെ നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഇതിനകത്തേക്ക് ചേർത്ത് മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് വഴറ്റിയെടുത്ത ചിക്കനിലേക്ക് ഒരു ടൊമാറ്റോ ചോപ്പ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ചേർത്തിട്ട് ചിക്കൻ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ലിഡ് കംപ്ലീറ്റ് ആയിട്ട് ക്ലോസ് ചെയ്യാതെ മൂടി വെക്കണം. ഇങ്ങനെ ചെയ്ത് ചിക്കനിൽ നിന്നുള്ള ജ്യൂസ് തനിയെ ഇറങ്ങി വരണം. അതുവരെ വെയിറ്റ് ചെയ്യാം. പാനൊന്ന് ഓപ്പൺ ആക്കാം. അപ്പം നമ്മൾ ഈ ചിക്കനിലേക്ക് ചേർത്ത് കൊടുത്ത് ടൊമാറ്റോസിൽ നിന്നുള്ള വെള്ളവും ചിക്കനിൽ നിന്നുള്ള വെള്ളവും ഉള്ളത് കൊണ്ടാണ് ചിക്കൻ അടുക്കി പിടിക്കാതെ നന്നായിട്ട് ജ്യൂസി ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ വീണ്ടും ഒരു മിനിറ്റ് കൂടി വഴറ്റി കൊടുക്കുകയാണ്. നമ്മൾ മാരിനേറ്റ് ചെയ്ത മസാലകളൊക്കെ ആദ്യമേ തന്നെ ചിക്കനിലേക്കൊന്ന് കോട്ടാക്കി എടുക്കാം. ഇനി നമുക്കിപ്പോൾ കണ്ടോ വീണ്ടും കുറച്ച് ചിക്കനിൽ നിന്നുള്ള വെള്ളം തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ സമയത്തൊന്നും വെള്ളം ചേർത്ത് കൊടുക്കരുത്. ഈ സ്റ്റേജിൽ നമുക്ക് ഇതിനകത്ത് വേണ്ട എരിവിനാവശ്യമായ പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. എരിവിനാവശ്യമായ 1/2 ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ഒരു 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. 1.5 ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു 1/4 ടീസ്പൂണും കൂടി പെപ്പർ വീണ്ടും ആഡ് ചെയ്തിട്ട് ഈ മസാല പൊടികളൊക്കെ ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും ഇളക്കി യോജിപ്പിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നല്ലപോലെ ഇതേ രീതിയിലൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ 1 മിനിറ്റും കൂടി ഇതേ രീതിയിലൊന്ന് വഴറ്റി കൊടുക്കാം. വീണ്ടും ലിഡ് കംപ്ലീറ്റ് ആയിട്ട് ക്ലോസ് ചെയ്യാതെ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചൊരു 2 മിനിറ്റും കൂടി കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ പാനൊന്ന് ഓപ്പൺ ആക്കാം. ഇപ്പോൾ ചിക്കനിലേക്ക് മസാലകളൊക്കെ നല്ലപോലെ കോട്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് കരൾ ചേർത്തിട്ടില്ല. അപ്പോൾ ഈ ടൈമിലാണ് കരളും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ചിക്കൻ കുക്കാവാൻ ആവശ്യമായ 1/2 കപ്പ് തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല ഗ്രേവിയോട് കൂടിയ കറിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇനി ചിക്കൻ മീഡിയം ഫ്ലെയിമിൽ തന്നെ മൂടി വെച്ച് ഒന്ന് തിളക്കുന്നത് വരെ കുക്കാക്കി എടുക്കാം. പാനൊന്ന് ഓപ്പൺ ആക്കാം. അപ്പോൾ ചിക്കനൊക്കെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടി കുറച്ച് മല്ലിയിലയും കൂടി ചേർത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് ലിഡ് കംപ്ലീറ്റ് ആയിട്ട് ക്ലോസ് ചെയ്യാതെ കുക്ക് ചെയ്യാം. പാനൊന്ന് ഓപ്പൺ ആക്കാം. ഇപ്പോൾ ഗ്രേവിയൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. പാൻ നല്ല ചൂടായിട്ടിരിക്കുകയാണ്. ഗ്യാസിൻ്റെ ഫ്ലെയിം ഞാൻ ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ടിരിക്കുകയാണ്. ഇനി നമ്മുടെ ഗ്രേവിയുടെ ടേസ്റ്റ് കൂട്ടുന്ന മെയിൻ ഇൻഗ്രീഡിയൻ്റായ ടൊമാറ്റോ പേസ്റ്റ് ഒരു 1 ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതും കൂടി ചേർത്ത് ഒന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ട് വീണ്ടും മൂടി വെച്ച് കുക്കാക്കി എടുക്കണം. അപ്പോൾ ഇതും കൂടി ചേർത്ത് വരുമ്പോൾ ഗ്രേവിയുടെ ഫ്ലേവറിന് തന്നെ നല്ല ഡിഫറൻസും വരും. നല്ല തിക്ക് കൺസിസ്റ്റൻസി ആവും. അപ്പോൾ നമ്മൾ കോക്കനട്ട് മിൽക്ക് ആഡ് ചെയ്യുന്നതിൽ നല്ലത് ഇതാണ് കുറച്ചും കൂടി നല്ലത്. അപ്പോൾ ഞാനിതിൻ്റെ ഉപ്പൊക്കെ ഈ ടൈമിലൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ട്. അപ്പോൾ വീണ്ടും ലോ ഫ്ലെയിമിലിട്ട് കുക്കാക്കി എടുക്കാം. ഇതാണ് ടൊമാറ്റോ പേസ്റ്റ്. പാസ്തയിലും സൂപ്പിലും ബ്രേസ്ഡ് മീറ്റിലൊക്കെ നമ്മളിത് ആഡ് ചെയ്യും ടേസ്റ്റ് എൻഹാൻസ് ചെയ്യാൻ വേണ്ടി. ഇപ്പോൾ നമ്മളിത് ഓപ്പൺ ആക്കിയിട്ട് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ അടിച്ച് ഫ്രിഡ്ജിൽ ഒരു 6 to 7 days വരെ കീപ്പ് ചെയ്യാം. പാനൊന്ന് ഓപ്പൺ ആക്കി ഒന്ന് മിക്സാക്കി കൊടുക്കാം.
അപ്പോൾ ഗ്രേവിയൊക്കെ നല്ല തിക്കായിട്ടുണ്ട്. വീണ്ടും ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഇതിൻ്റെ എണ്ണ നല്ലപോലെ തെളിഞ്ഞു വരുന്നത് വരെ, മീറ്റ് വിട്ട് വരുന്നത് വരെ കുക്കാക്കി എടുക്കുക. 5 more minutes ഇതുപോലെ തന്നെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ലിഡ് കംപ്ലീറ്റ് ആയിട്ട് ക്ലോസ് ചെയ്യാതെ മൂടി വെച്ച് കുക്കാക്കാം. പാനൊന്ന് ഓപ്പൺ ആക്കാം. അപ്പോൾ ഇതിനകത്തുള്ള ഓയിലൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് തെളിഞ്ഞു വരാനുണ്ട്. ഒന്നുകൂടി ഒന്ന് കുറുകട്ടെ. അപ്പോൾ വീണ്ടും ഇതുപോലെ ഇടയ്ക്കൊന്ന് മിക്സ് ആക്കി കൊടുത്തിട്ട് ലിഡ് കംപ്ലീറ്റ് ആയിട്ട് ക്ലോസ് ചെയ്യാതെ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് ഒന്ന് മൂടി വെക്കാം. പാനൊന്ന് ഓപ്പൺ ആക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു. ചിക്കൻ്റെ പീസസൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അപ്പോൾ ഫൈനലി വറുത്ത് പൊടിച്ച കുറച്ച് ഗരം മസാല ഇതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കാം, കുറച്ച് മല്ലിയില. അപ്പോൾ നമ്മുടെ ഗാർണിഷിങ്ങും കഴിഞ്ഞു. ചിക്കൻ കറി ഇവിടെ റെഡിയാണ്. അപ്പോൾ ഞാൻ ചിക്കൻ കറി സെർവിങ് ഡിഷിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ നല്ല കുറുകിയ ചാറോട് കൂടിയ ചിക്കൻ കറിയാണ്. അപ്പോൾ ചിക്കൻ കറി ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർക്കാണെങ്കിൽ ഈ വീഡിയോ വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്സൊക്കെ കമൻസിലൂടെ അറിയിക്കാൻ മറക്കരുത്. Please like and subscribe and share to our channel. Thanks for visiting us. Bye for now.